ബേബി ഡയറക്റ്റ് ഇന്ന് ആമസോൺ പ്രൈമിലൂടെ റിലീസ് ചെയ്തിട്ടുള്ള ഒരു ഹൊറർ ത്രില്ലർ ജോണറിലെ പെടുത്താവുന്ന ചിത്രമാണ് 13-ാം നമ്പർ വീട്. ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ 13-ാം നമ്പർ വീട്ടിലോട്ട് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ടുള്ള നാൻസി, പ്രീതി, അതുപോലെ നിഷോക്, അശ്വന്ത്, കാർത്തിക് ഇവർ 5 പേര് കൂടി ആ ഒരു വീട്ടിലോട്ട് താമസം മാറുന്നു. അതായത് ഇവർ നിൽക്കുന്ന ഒരു വാടക വീട്ടിലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാരണമാണ് അവർ പുതിയ ഒരു വീട്ടിലോട്ട് താമസം മാറുന്നത്. ഇങ്ങനെ ആ ഒരു വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതായത് പ്രേതശല്യമുണ്ടെന്ന് കാർത്തിക് പലയിടത്തു നിന്നും കേട്ടറിവുണ്ട് അദ്ദേഹത്തിന്. അങ്ങനെ അദ്ദേഹം ഇവരോട് പറഞ്ഞെങ്കിലും അതൊന്നും കാര്യമാക്കാതെ അവർ ആ വീട്ടിലോട്ട് താമസം മാറുന്നു. അങ്ങനെ ആ ഒരു വീട്ടിലെത്തിയ ശേഷം അവർക്ക് നേരിടേണ്ടി വരുന്ന ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്. നമ്മൾ യൂഷ്വലായിട്ട് കണ്ടുവരുന്ന പല ഹൊറർ സിനിമകളിലുള്ളതുപോലെ തന്നെ ഒരു പ്രേത വീട്, അവിടെ താമസം മാറി വരുന്ന ആൾക്കാർ, അവർ ഫേസ് ചെയ്യുന്ന പല പ്രശ്നങ്ങളും ആ ഒരു രീതി തന്നെയാണ് ഈ ഒരു ഫിലിം മുന്നോട്ട് പോകുന്നത് തുടക്കത്തിൽ. എന്നാൽ ഒരു ക്ലൈമാക്സിനോടൊക്കെ എടുക്കുമ്പോൾ സ്റ്റോറിയൊക്കെ ടേൺ ചെയ്ത് വളരെ വ്യത്യസ്തമായിട്ട് രീതിയിൽ കൊണ്ടുവരാൻ ഇവർക്ക് പറ്റിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെയുള്ള സ്റ്റോറി ലൈൻ ആയതുകൊണ്ട് തന്നെ ചിത്രത്തിൻ്റെ പ്ലോട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ളതാണെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ മറ്റു പല കാര്യങ്ങൾ, അതായത് ഒരു ഹൊറർ സിനിമയിൽ നമ്മൾ യൂഷ്വലായിട്ട് കണ്ടുവരുന്ന ജംപ്സ്കെയർ സീനുകൾ, അപ്പോൾ ഇതൊക്കെ വളരെ ക്ലീഷായിട്ട് തോന്നി. നമ്മൾ പല സീനുകളിലും അല്ല പല സിനിമകളിലും കണ്ട് മടുത്തിട്ടുള്ള ആ ഒരു സംഭവം തന്നെ വീണ്ടും വീണ്ടും കാണിക്കുകയാണ് ഈ ഒരു സിനിമയിൽ. അതുപോലെ മ്യൂസിക് അതുപോലെ തന്നെ ഒരു ഒട്ടും പുതുമ തോന്നിയില്ല, ഭയങ്കരമൊരു ക്ലീഷായിട്ട് തോന്നി അങ്ങനെ പല കാര്യങ്ങളിലും. അതുപോലെ സിനിമോട്ടോഗ്രാഫി ഭയങ്കരമൊരു ആവറേജ് നിലവാരത്തിലോട്ട് ഒതുങ്ങിയതുപോലെ തോന്നി. അതുപോലെ ലൈറ്റിംഗ് ഒരു ഹൊറർ സിനിമയ്ക്ക് പറ്റിയ ഒരു രീതിയിലുള്ള ലൈറ്റിംഗ് ആണെന്ന് ഒട്ടും തന്നെ ഫീൽ ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ പലയിടത്തും ഒരു ക്വാളിറ്റി കുറഞ്ഞ ഒരു ഫിലിം കാണുന്നൊരു ഫീലായിരുന്നു. പെർഫോമൻസിലോട്ട് വരുമ്പോൾ അങ്ങനെ അതിഗംഭീര പെർഫോമൻസ് ഒന്നും കാഴ്ചവെച്ചാൽ ആരും തന്നെ ഇല്ലായിരുന്നു. എല്ലാവരും ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു ബിലോ ആവറേജ് നിലവാരത്തിലൊക്കെ ഒതുങ്ങിയതുപോലെ തോന്നി. പിന്നെ ഇതിലൊരു ഏറ്റവും വലിയൊരു നെഗറ്റീവായിട്ട് ഫീൽ ചെയ്ത മറ്റൊരു കാര്യം ഡബ്ബിങ് ഇപ്പോൾ പല സീനുകളിലും ലിപ് മൂവ്മെൻറ്റ് ഒട്ടും തന്നെ മാച്ചാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു വലിയൊരു നെഗറ്റീവ് തന്നെയായിരുന്നു. അതായത് മറ്റേതോ ലാംഗ്വേജിലുള്ള ഒരു ഫിലിം ഡബ് ചെയ്ത് തമിഴിൽ കാണുന്ന ഒരു ഫീലായിരുന്നു പലയിടത്തും ഉണ്ടായിരുന്നത്. ടെക്നിക്കൽ സൈഡിലുള്ള ചെറിയ രീതിയിലുള്ള മിസ്റ്റേക്ക്, അതുപോലെ ഒരു ആവറേജ് പെർഫോമൻസ് ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഫാസ്റ്റായിട്ടുള്ളൊരു സ്ക്രീൻ പ്ലേ ആയതുകൊണ്ട് തന്നെ എവിടെയും അങ്ങനെ ലാഗ് അടിച്ചിരുന്നില്ല. അതായത് ആ ഒരു സ്റ്റോറി അതുപോലെയായിരുന്നു, സ്റ്റോറി കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കാണാൻ പറ്റിയ രീതിയിലായിരുന്നു സ്റ്റോറി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ബോറടിക്കാതെ തന്നെ ഒരു 1.5 മണിക്കൂറോളം കണ്ടിരിക്കാവുന്ന ഒരു ഫിലിം തന്നെയാണ്. അപ്പോൾ ഒരു വാച്ചബിൾ ഫിലിമായിട്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക്, ഹൊറർ ഫിലിമൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒരു തവണ കാണാവുന്ന ഒരു ചിത്രം തന്നെയാണ് 13-ാം നമ്പർ വീട്. അപ്പോൾ വീട് വേണ്ടിയപ്പോഴാണ് ഫിലിം കണ്ടവർ അവരുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.